ഹായ് എവരിബഡി, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കരീസ്മയുടെ വിശേഷങ്ങളായിട്ട് വന്നേക്കുന്നത്. ഒരു 2009 മോഡൽ വണ്ടി നമ്മൾ ഇപ്പോൾ റീടെസ്റ്റിന് വേണ്ടി എല്ലാം റീകണ്ടീഷൻ ചെയ്ത് ഒരു ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ 2009 മോഡൽ കരീസ്മ 6. ഇപ്പോൾ ഇതിൻ്റെ റീടെസ്റ്റ് ആയിരുന്നു ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് റീകണ്ടീഷൻ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ബോഡി കിറ്റുകളും എല്ലാം ഫുൾ ഇളകി പൊട്ടിപ്പൊളിഞ്ഞൊരു അവസ്ഥയിലാണ് നമുക്ക് കിട്ടിയത്. അത് നമുക്ക് ഏകദേശം നല്ലൊരു കണ്ടീഷനിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആ ഗ്രാഫിക്സും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ആ ഒരു ഒറിജിനൽ ലുക്കിൽ തന്നെയാണ് എല്ലാം ചെയ്തേക്കുന്നത്. വേറെ മോഡിഫിക്കേഷൻ കാര്യങ്ങളും ചെയ്തിട്ടുള്ള ആകെ ടയർ പാറ്റേൺ മാത്രം മാറിയിട്ടുണ്ടെന്നുള്ളൂ. ടയർ നമ്മൾ 190 തന്നെയാണ് കമ്പനി വരുന്നതും. ഇത് 190 തന്നെയാണ്. ചില ആൾക്കാർ 1 ടൺ ഇടാറുണ്ട്. അതിൽ കൂടി നമ്മൾ ആ ഒറിജിനൽ ഇത് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വേറെ മോഡിഫിക്കേഷൻ എന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല. എല്ലാം ഒറിജിനൽ കണ്ടീഷൻ തന്നെയാണ്. ഇപ്പോൾ ഇതിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമ്മൾ ഇതിൻ്റെ പെയിൻറ്റ് കണ്ടീഷൻ ചെയ്തേക്കുന്നത്. ഇന്ന് നമ്മൾ റീടെസ്റ്റിന് ചെന്നപ്പോഴാണെങ്കിൽ എല്ലാവരും ചോദിച്ചു എന്തായി, എവിടെ ചെയ്തത്, എത്ര രൂപയായി. അല്ല, നമ്മൾ ഇതിൻ്റെ റബ്ബർ പാർട്സുകളെല്ലാം ഗ്രിപ്പെല്ലാം പുതിയതിട്ടിട്ടുണ്ട്. പിന്നെ ഈ വിൻഷീൽഡ് മാക്സിമം ഒറിജിനൽ പാർട്സ് തന്നെയാണ് എല്ലാം യൂസ് ചെയ്തേക്കുന്നത്. 2 ടയറും പുതിയത് തന്നെ ഇട്ടു. എൻജിൻ റീബിൽഡ് ചെയ്തായിരുന്നു. എൻജിൻ അത്ര നല്ല കണ്ടീഷനിലല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻജിനും ഒന്ന് നമ്മൾ റീകണ്ടീഷൻ ചെയ്ത് ഞാൻ അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സൗണ്ട് ആയിരുന്നു. കരീസ്മ 6-ൻ്റെ കുറച്ച് പോസിറ്റീവും നെഗറ്റീവ് വശങ്ങളും കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. ഇതിൽ എനിക്ക് ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശം എന്ന് ഏറ്റവും ഇഷ്ടമുള്ളത് ഇതിൻ്റെ റൈഡിങ് കംഫർട്ടാണ്. അതുപോലെ വണ്ടി ടേൺ ചെയ്യാനും എല്ലാം ഉള്ള ഒരു സുഖം നമുക്ക് ആ ഒരു സമയത്തുള്ള ഒരു വണ്ടികളിലും കിട്ടാറില്ല. പിന്നെ കാണാനുള്ള ഭംഗി, റോഡ് പ്രസൻസും അടിപൊളിയാണ്. എവിടെ ചെന്നാലും ഇപ്പോഴും ആൾക്കാർ ശ്രദ്ധിക്കുന്നൊരു മോഡൽ തന്നെയാണ് ഈ കരീസ്മ 6, എസ്പെഷ്യലി റെഡ് കളറും യെല്ലോ കളറും. ഇത് നമ്മളിപ്പോൾ ഏകദേശം ഒരു 1.5 മാസം മുമ്പാണ് ഇത് റീകണ്ടീഷൻ ചെയ്ത് കൊടുത്തത് കസ്റ്റമറിന്. കസ്റ്റമർ കൊടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ സാറ്റർഡേ നമുക്കിതിന് റീടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ഫസ്റ്റ് സർവീസും ചെയ്യാൻ വേണ്ടി തന്നതാണ്. അത്യാവശ്യം നമുക്ക് 225 cc ഒരു 40 മര്യാദക്ക് ഒരു ക്ലീൻ റൈഡൊക്കെ ആണെങ്കിൽ നമുക്കൊരു 40-45 വരെയൊക്കെ ഹൈവേയിൽ മൈലേജ് തരും. സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഒരു 35 താഴാതെ നമുക്ക് മൈലേജ് കിട്ടുന്നൊരു വണ്ടി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ വെളിച്ചം അത്യാവശ്യം ആ സമയത്ത് ഇറങ്ങിയതിൽ നമുക്ക് നല്ലൊരു ലൈറ്റിംഗ് സപ്പോർട്ടുള്ള ഒരു വണ്ടിയാണ്. പിന്നെ ഒരു ടൂററായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സിറ്റിയിൽ ഉള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറർ തന്നെയാണ്, നല്ലൊരു വണ്ടിയാണ്. പിന്നെ അത്യാവശ്യം മൈലേജ് ഉള്ളതുകൊണ്ടും ഹീറോൻ്റെ പാർട്സുകൾ അത്യാവശ്യം നമുക്ക് റേറ്റ് കുറവായെന്ന് തന്നെ പറയാം. ഭയങ്കര റേറ്റ് ഒന്നും അല്ല. ഇപ്പോഴത്തെ വണ്ടികൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ അത്ര ഹെവി റേറ്റുകളൊന്നും വരാത്തൊരു വണ്ടി തന്നെയാണ്. പിന്നെ നെഗറ്റീവ് സൈഡിൽ നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ ചെയിനിൻ്റെ സൗണ്ടാണ്. അത് ചില ആൾക്കാർ ഇത്ര വലിയ വണ്ടികളെ നോർത്ത് ടയർ സൈസ് കൂട്ടും. ടയർ സൈസ് 1 ടൺ 120 ആക്കി ഇടുന്ന സമയത്ത് ഇതിൻ്റെ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ സൗണ്ട് അല്ലെങ്കിൽ ചെയിൻ റാറ്റ്ലിംഗ് സൗണ്ടൊക്കെ പല ആൾക്കാരും പറയുന്നൊരു കംപ്ലൈൻറ്റാണ്. ഒരു സ്റ്റോക്ക് ടയർ തന്നെയാണ് ഞാൻ എപ്പോഴും പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുള്ളൂ. നമുക്കത് വൃത്തിയായിട്ട് കൊണ്ടു നടക്കാൻ എപ്പോഴും നല്ലത് ഒറിജിനൽ ടയർ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഓണർ. നമ്മളിപ്പോൾ വണ്ടി ഡെലിവറി കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക്, ഇത് രാഹുൽ എന്നാണ് പേര്. രാവിലെ IT-യിലാണ് വർക്ക് ചെയ്യുന്നത്. വണ്ടി ഇപ്പോൾ 15 years ആയില്ലേ? 15 years. രാവിലെ മേടിച്ചിട്ട് ഫസ്റ്റ് മേടിച്ച വണ്ടിയാണ്. എന്താ ഇത് തന്നെ വീണ്ടും ഉപയോഗിക്കാൻ തീരുമാനിച്ചത്? ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 വർഷം കൂടെ ഉണ്ടായി. ഞാനിപ്പോ ഇത് നമ്മൾ പണിതിറക്കിയപ്പോൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതായത് നമ്മുടെ ഈ ദുഃഖത്തിലും
സന്തോഷത്തിലും കുറെ പേരുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പൊ പല പല സ്ഥലങ്ങളിലൊക്കെയാണ്. പക്ഷെ ഇപ്പോഴും മാത്രമേ ഉള്ളൂ, കൂടെ ഉള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഈ രജിസ്ട്രേഷന്റെ സമയം വന്നപ്പോഴത്തേക്ക് പണി തിറക്കാന്ന് വിചാരിച്ചു. ഹാപ്പിയാണോ? സൂപ്പർ ആയിട്ടുണ്ട്. അത് ഞാനിത് പണിത് ഇറക്കിയപ്പോ തന്നെ 2-3 പേര് റോഡിലൊക്കെ വെച്ചിരുന്നപ്പോ ചോദിച്ചു. ഒരാളുടെ അടുത്ത് വണ്ടി കയറി ജസ്റ്റ് ഒന്ന് കേറാൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് പുള്ളി ഒന്ന് കയറി വീഡിയോ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമെന്ന് വെച്ച് ഡ്രോപ്പ് ചെയ്തു. പുള്ളി പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട്, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു എന്നൊക്കെ ചോദിച്ചു. നമ്മളിപ്പോ എല്ലാ പാർട്സും മാറ്റി ഇറക്കിയതാന്ന് പറഞ്ഞു. താങ്ക് യു. അപ്പൊ ഇതിപ്പോ നമ്മൾ രാഹുലിന്റെ വീട്ടിലാണ് വന്നേക്കുന്നത്. രാഹുൽ ഇതിന്റെ റീടെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇതിന്റെ റീസ്റ്റോറേഷനും ഇന്ന് ഇതിന്റെ റിന്യൂവൽ റീടെസ്റ്റും കഴിഞ്ഞിട്ട് രാഹുലിന് വണ്ടി കൈമാറാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി രാഹുൽ ഏതായിരിക്കും വണ്ടി എടുക്കുന്നത്? മോട്ടോർ സൈക്കിൾ ഇനി എടുക്കുമോ? ഞാൻ ഇത് തന്നെ വണ്ടി നമുക്ക് ഏറ്റവും വലിയ വണ്ടി പഴയ വണ്ടികൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് യൂസ് ചെയ്ത് പോകാനുള്ള ഏറ്റവും വലിയ ഡിഫിക്കൽട്ടി എന്ന് വെച്ചാൽ നല്ലൊരു വർക്ക്ഷോപ്പ്, നല്ലൊരു പണിക്കാരെ കിട്ടാനാണ് ഏറ്റവും പാട്. ഗിരീഷിന്റെ മറ്റേ ഓ ഡ്രൈവിന്റെ ഗൂഗിൾ റിവ്യൂസ് ഒക്കെ വായിച്ചായിരുന്നു. അപ്പൊ നല്ല റിവ്യൂ ആയിരുന്നു. പിന്നെ ആദ്യം വണ്ടി ഗിരീഷിന് വന്നപ്പോ തന്നെ ആ ഒരു കോൺവെർസേഷനിൽ തന്നെ എനിക്ക് മനസ്സിലായി പണി അറിയാം, പണി ചെയ്യുമെന്നറിയാം. അതേപോലെ തന്നെ പണിതിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു രാഹുൽ. അപ്പൊ നമ്മളിവിടെ കൂടിയതിൽ വളരെയധികം സന്തോഷം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനി ടൈം വിളിക്കാം. നമ്മൾ ചെയ്തേക്കുന്നതിലും ഇനി വേറെ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ കൂടി എനി ടൈം ഓവർ ഡ്രൈവിനെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക. താങ്ക് യു.